നമസ്കാരം. നൊമാഡിക് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ വടകരയിൽ നിന്നാണ് യാത്ര. വടകരയിൽ നിന്ന് ഇടുക്കി തൂവൽ വെള്ളച്ചാട്ടം, പിന്നെ ഒരു ഫാം ഹൗസ് ക്യാമ്പിംഗ്, ഇതൊക്കെയാണ് പരിപാടി. നമ്മുടെ പഴയ വാരണാസി യാത്രയിലുണ്ടായിരുന്ന കുറേ കൂട്ടുകാരൊക്കെ കണ്ണൂരിൽ നിന്ന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാനുള്ള പരിപാടിയാണ്. കണ്ണൂരിൽ നിന്ന് അവർ നേത്രാവതി എക്സ്പ്രസ്സിനാണ് ഞാനിപ്പോൾ ഇവിടുന്ന് കയറുന്നത്. വടകരയിൽ നിന്ന് 9 മണിക്കാണ്, രാവിലെ 9 മണിക്കാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവർ രാത്രി ഉള്ള മലബാർ എക്സ്പ്രസ്സിന് അവർ ഇവിടെ ആലുവ വന്നിട്ട് അവിടുന്ന് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാണ് പരിപാടി. അപ്പോൾ അവിടെ ഒരു ഫാം ഹൗസ് ക്യാമ്പിങ്, പിന്നെ തൂവൽ വെള്ളച്ചാട്ടം, ഇതൊക്കെ കാണുക, രാത്രി അവിടെ സ്റ്റേ ചെയ്യുക. ഇന്ന് വെള്ളിയാഴ്ചയാണ്, 10-ാം തീയതി. അപ്പോൾ നാളെ 11-ന് രാവിലെ ആലുവയിൽ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ജേണിയാണ്. 12-ന് വൈകിട്ട് കണ്ണൂരേക്ക് എല്ലാവരും കൂടി തിരിച്ച് വരും. അപ്പോൾ യാത്രേൻ്റെ ബാക്കി ഭാഗങ്ങൾ കാണാം. ഇപ്പോൾ ഇവിടുന്ന് നേത്രാവതിക്ക് കയറാനുള്ള പരിപാടിയാണ്. ഫൈനലി ആലുവയിൽ എത്തിയിരിക്കുകയാണ്. ഇനി നമ്മുടെ അശോക് സാറിനെ കാണാം. നമ്മുടെ നേത്രാവതിക്ക് ബൈ ബൈ. അശോക് സാറിൻ്റെ വീട് ഇതിനടുത്താണ്, ഇവിടത്തേക്കുള്ള പോക്കാണെങ്കിൽ. അപ്പോൾ ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇവിടുന്ന് ഏകദേശം 150 കിലോമീറ്ററാണ് ദൂരം. ഇന്ന് രാത്രി അവിടെ ഒരു ടെൻറ്റ് ക്യാമ്പിംഗ് ഒക്കെയാണ്. അതിനു മുമ്പ് തൂവൽ വാട്ടർഫാൾസ് കാണാനുണ്ട്. 150 കിലോമീറ്റേഴ്സ് ജേണി. ഇതാണ് ചെറിയ ട്രാവലറാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു ട്രാവലർ 17 സീറ്റർ ട്രാവലറാണ്. അപ്പോൾ ലെറ്റ് സ്റ്റാർട്ട് ദ ജേണി. നമ്മുടെ യാത്ര തുടരുകയാണ്. റെഡി. വയനാട്ടിനോട് സാദൃശ്യം തോന്നുന്ന ഭൂപ്രകൃതി ഉള്ളത് കൊണ്ടാണ് ഇടുക്കിയെ. ഹലോ ഗായ്സ്, ഞങ്ങൾ ഇടുക്കി ഡാമൊക്കെ കണ്ട് ചുറ്റി വന്ന് ഇപ്പം ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഇവിടെ ആലിൻചൂട് എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റ്. അവിടെ ഈ ഡാമിൻ്റെ പരിസരം ഒന്നും ഷൂട്ട് ചെയ്യാൻ അലവ് അല്ല. അതുകൊണ്ട് തന്നെ ആ ഭാഗമൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇനിയുള്ള അങ്ങോട്ടുള്ള ഭാഗങ്ങൾ എല്ലാവിടെ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണിക്കുന്നതായിരിക്കും. എന്തായാലും ഇടുക്കി ഡാം കാണിക്കാൻ പറ്റിയില്ല. ഇവിടെ ഒരു സഹ്യാദ്രി ഹോട്ടൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം നല്ല ഭക്ഷണമൊക്കെ കിട്ടുന്നതാണ് പറയുന്നത്. ചെന്ന് നോക്കാം. നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞു ഹോട്ടൽ. ഇവിടെ കുറേ താമരയൊക്കെ വളർത്തിയിട്ടുണ്ട്. താമരയൊക്കെ കാണാം നമുക്ക്. പൂക്കളൊന്നും കാണാനില്ല. ചെടികൾ, കുഞ്ഞു ചെടികളാണ്. സഹ്യാദ്രി ഹോട്ടലിലെ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും വളരെ സന്തോഷവാന്മാരായിരിക്കുകയാണ്. സന്തോഷവതികളായിരിക്കുകയാണ്. വളരെ വളരെ ഗുഡ് ഫുഡ് കേട്ടോ. പ്രണവേ, ഫുഡിനെ പറ്റിയുള്ള നിന്റെ അഭിപ്രായമൊക്കെ എന്ന് പറഞ്ഞേക്ക്. നീ മുമ്പേയും പല മനോഹരമായിട്ടൊരു ഭക്ഷണം ഈ ഹോട്ടലിൽ കഴിക്കാൻ കഴിച്ചു. നമ്മൾ ഈ ഹോട്ടലിനെ മേടിച്ചു, ചെറിയ സെറ്റപ്പ് മേടിച്ചു. പക്ഷേങ്കിൽ ഇവിടുത്തെ ചേട്ടനും ചേച്ചിയും കൂടി മാത്രം ഒറ്റയ്ക്ക് ഉണ്ടാക്കിയിട്ട് ഒറ്റയ്ക്ക് സെർവ് ചെയ്ത ഫുഡായിരുന്നു. സാമ്പാർ, പിന്നെ അതുപോലെ മോര്, കാച്ചിയ മോര്, അത്തരത്തിലുള്ള എല്ലാ നാടൻ ഭക്ഷണങ്ങളും. ഒരു ഹോംലി ഫുഡ് എന്ന് പറയാൻ വേണ്ടി പോക്കാൻ ഞാൻ. ശരിയായ ഒരു ഹോംലി മീൽസ്. നമ്മൾ ഈ ഒരു സ്ഥലത്ത് വേണ്ടി ഇതുപോലത്തെ ഒരു ഫുഡ് പ്രതീക്ഷിച്ചതില്ല. വളരെ മനോഹരമായിരുന്നു. വാക്കുകൾക്ക് അതീതമായിട്ടുള്ള ശരിക്കും മനോഹരമായ ഹോട്ടൽ. എല്ലാവരും ഈ റെക്കമെൻഡ് ഹോട്ടൽ സഹ്യാദ്രി. അപ്പൊ എല്ലാവർക്കും ഒരേ അഭിപ്രായമല്ലേ ഫുഡിനെ പറ്റി? അടിപൊളി ഫുഡ്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനാ ഫുഡിനെ പറ്റി? പറഞ്ഞോ. അടിപൊളി ഫുഡ്. എല്ലാവർക്കും വെരി സിമ്പിൾ ഫുഡ്, ഹോംലി ഫുഡ്. ഇതാണ് കാൽവരി മൗണ്ടിലേക്കുള്ള എൻട്രി. ഇവിടുന്ന് നമുക്ക് ഇടുക്കി ഡാമിൻ്റെ സൈറ്റ് കിട്ടും. ഇതിൻ്റെ തൊട്ട് മേലോട്ട് കയറുന്നത് അതിമനോഹരമായൊരു പ്ലേസാണ്. ഇവിടെ ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണ്.
ഇപ്പം മഴയും തണുപ്പും ഒക്കെ ആയിട്ട് അടിപൊളി ഒരു വൈബാണ്. നിങ്ങൾ ഇതുവരെ കാണാത്ത ഒരു സ്ഥലമാണ് പരിചയപ്പെടുന്നത്. ശ്രദ്ധിക്കണേ മകനെ. കാൽവരി മൗണ്ടന് വിട. നല്ല ജനക്കൂട്ടമുണ്ട് ഇവിടെ. ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട്. ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. 25 rupees മാത്രമാണ് എൻട്രി ഫീസ്. നല്ല പാർക്കിംഗ് സ്പേസ് ഉണ്ട്, നല്ലൊരു ഷോപ്പുണ്ട്. ബ്യൂട്ടിഫുൾ പ്ലേസ് ടു വിസിറ്റ്. റെക്കമെൻഡ് കാൽവരി മൗണ്ട്, ഇടുക്കി. നല്ല ടീമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല കുത്തനുള്ള കയറ്റാണ്. ഇങ്ങോട്ടുണ്ട്. നല്ല വഴി, അടിപൊളി വഴിയാണല്ലേ. എളുപ്പം കയറാൻ പറ്റുന്ന വഴിയാ. ഹട്ടുണ്ടല്ലേ? നേരത്തെ ആരോട് ചോദിച്ചപ്പോ പറഞ്ഞേ ഹട്ടൊന്നും ഇവിടെ കാണില്ലെന്ന്. അടിപൊളി ഹൈക്കിംഗ് എക്സ്പീരിയൻസ് ആണ്. അമ്മ ആരോ ഒരു അമ്മൂമ്മ പടിയും കുത്തി കിടക്കണ്ടെന്ന്. പോട്ടെ നോക്കിക്കോ, വന്ന് കേറി വന്ന വഴി നോക്കിക്കോ. അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അടിപൊളി. ശ്വാസമില്ലാത്ത ആൾക്കാരെയൊക്കെ ഒന്ന് പിടിക്കും. ഓ, നമ്മളെക്കാളും മുമ്പ് എത്തിയ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. പൊളി. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൂശിത രൂപമെന്നാണ് ഇതിന് പറഞ്ഞത്. ഇനി ഒരാള് കഷ്ടപ്പാടെന്ന് പറയൂല. ഇനി ഇവിടുന്ന് എങ്ങനെ ഇറങ്ങും?
നഴ്സറി ഓഫ് മദർ മേരി. വിശുദ്ധ മേരിയുടെ മടിയിൽ കിടക്കുന്ന ജീസസ് ക്രൈസ്റ്റിൻ്റെ ഒരു രൂപം. ബ്യൂട്ടിഫുൾ, വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ശില്പം. ജൂൺ നെല്ലിക്കുന്ന 24th ഫെബ്രുവരി സ്കൾപ്റ്റ്.